ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ശരിയ പാലം മുതൽ കൈക്കമ്പ വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്നും വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ ഒന്ന് കമൻ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തുതരിക. കഴിഞ്ഞ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷെറിയ പാലത്തിൻ്റെ വർക്കിൻ്റെ അപ്ഡേഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമുള്ള വർക്കിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഷെറിയ പാലം കഴിഞ്ഞ് നല്ലൊരു മാറ്റമാണ് ഈ ഭാഗത്ത് സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഷെറിയ പാലത്തിൻ്റെ നാല് സ്പാനുകൾക്കിടയിലാണ് ഇനിയിപ്പോൾ ഈ സ്ലാബ് കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുള്ളത്. ബാക്കിയുള്ള എല്ലാ സ്ലാബും സ്പാനിൻ്റെ ഇടയിലുള്ള സ്ലാബും കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ചെറിയ പാലം കഴിഞ്ഞ പാട് തന്നെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവൃത്തിയും അതിവേഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡും മറ്റും, പിന്നെ ഒരു ഭാഗത്ത് ഈ റീടേൺ വാൾ നിർമ്മിച്ചിട്ട് മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികളും, മറുവശത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്ന മണ്ണിട്ട് നിരപ്പാക്കുന്ന പ്രവൃത്തിയും ഈ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് സൈഡിലേക്കും ഇവിടുന്ന് ഈ ഭാഗത്തുനിന്ന് രണ്ട് സൈഡിലും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ നമ്മുടെ ചെറിയ പെട്രോൾ പമ്പ് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ആരംഭിച്ചതുകൊണ്ട് തന്നെ ഇപ്പോൾ മുട്ടം മുതൽ ഈ ചെറിയ പാലം വരെ വലതുവശത്ത് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഭാഗങ്ങളിൽ ഈ പഴയ റോഡൊക്കെ കിളച്ച് മാറ്റി ആ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ആണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഭാഗത്ത് ഈ ചെറിയ പാലത്തിൽ സർവീസ് റോഡ് പാലം ഇല്ലാത്തതിനാൽ ഈ ഭാഗത്ത് എവിടെയെങ്കിലും മെർജിംഗ് പോയിൻ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനാണ് ഇത്ര ഉയർത്തിയിട്ട് ഇവിടുന്ന് ഈ ഇത് മെയിൻ റോഡിനും സമാന്തരമായിട്ട് സർവീസ് റോഡും നിർമ്മിച്ച് കൊണ്ടുവരുന്നത്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ചെറിയ പെട്രോൾ പമ്പ് ഭാഗത്തെ വിശേഷങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്ന വർക്കുകളാണ്. ഇനി കുറച്ചും കൂടി മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്ന വരാൻ ബാക്കിയുണ്ട്. എൻ്റെ ഇടതുവശത്ത് ഒരു അണ്ടർപാസിൻ്റെ വർക്ക് നടന്നു വരികയാണ്. അത് ഏകദേശം പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട് അണ്ടർപാസിൻ്റെ വർക്ക്. അപ്പോൾ ഇടതുവശത്ത് ഇങ്ങനെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കൊക്കെ നടന്നു വരികയാണ്. ചില ഭാഗത്ത് മണ്ണെടുക്കാൻ ബാക്കിയുണ്ട്, ചില ഭാഗത്ത് മണ്ണിട്ട് ഉയർത്താനുള്ള വർക്കും ബാക്കിയുണ്ട്. പിന്നെ ആ ഭാഗത്ത് ഇടതുവശത്ത് ഇപ്പോൾ റീടേൺ വാളിൻ്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ വലതുവശത്ത് ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇടതുവശത്ത് ഇപ്പോൾ റീടൈൻ വാളിൻ്റെ വർക്ക് നടക്കുന്നതിനാൽ തന്നെ മണ്ണ് ആ ഭാഗത്ത് ഫില്ല് ചെയ്യുന്നതും പ്രവൃത്തിയും ആ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുട്ട മുതലാണ് ഇപ്പോൾ ഈ ചെറിയ പെട്രോൾ പമ്പ് വരെ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കാസർഗോഡ് ഭാഗത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ
കുളമുണ്ട്, ഫുള്ള് കരിങ്കല്ല് ഉണ്ടാക്കിയ കുളമാണ്. നല്ല അടിപൊളി ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ക്യാമറ ഇല്ലാത്ര കാണുന്നില്ല. നല്ല നമ്മൾ സാധാരണ നോക്കുമ്പോൾ നല്ല പോലെയാണ് കാണുന്നുള്ളത്. നല്ല കരിങ്കല്ല് മാത്രം ഉപയോഗിച്ചിട്ട് നിർമ്മിച്ച ഒരു കുളമാണത്. ഈ ചെറിയ കുന്ന് കഴിഞ്ഞിട്ട് അപ്പുറത്ത് നിന്ന് താഴ്ചയുള്ള പ്രദേശം ഉണ്ടല്ലോ, അവിടെ നിന്ന് സർവീസ് റോഡ് മുട്ടം വരെ സർവീസ് റോഡ് ഇല്ലാന്ന് തോന്നുന്നു. കാരണം ഇടതുവശത്തുണ്ടല്ലോ റെയിൽവേ ട്രാക്ക് കടന്നു പോകുന്നതിനാൽ അവിടെ ഈ സർവീസ് റോഡിനുള്ള സ്ഥലമില്ല. പിന്നെ ഒന്നാമത് ആ ഭാഗത്ത് പിന്നെ വീട് കുടുംബം താമസിക്കുന്ന ഒരു വീടുമില്ല. ആ കാരണത്താൽ സർവീസ് റോഡ് ആ ഭാഗത്തില്ല, കൊടുത്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പം സർവീസ് റോഡിൻ്റെ പണിയൊന്നും അവിടെ എടുക്കുന്നതായിട്ട് കാണുന്നില്ല. ചിലപ്പം എനിക്ക് തോന്നുന്ന ആ ഭാഗത്ത് സർവീസ് റോഡ് ഉണ്ടായില്ല എന്നാണ് എനിക്ക് കരുതുന്നത്. പിന്നീട് നോക്കാം ഏതായാലും ഉണ്ടാവോ എന്ന്. ശരിക്കും ഇവിടുന്ന് ഈടുന്ന് മുതൽ അങ്ങോട്ടേക്ക്, അതായത് മുട്ടം വരെ തോന്നുന്നു സർവീസ് റോഡ് ഇല്ലാത്തത്. അവിടെ സർവീസ് റോഡിൻ്റെ പണി വർക്കൊന്നും നടന്നതായിട്ട് കാണുന്നില്ല, അതുകൊണ്ടാണ് അത്ര പറഞ്ഞത്. നോക്കാം ഏതായാലും എൻ്റെ ഏകദേശം വർക്ക് ഫിനിഷ് ചെയ്യാൻ എത്തുമ്പോൾ ഏകദേശം മനസ്സിലാവും. ചെറിയ കുന്ന് കഴിഞ്ഞിട്ട് ഏകദേശം മുട്ടം വരെ ആറ് ലൈന് ടാറിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പം പിന്നെ ചെറിയല്ല ഈ മുട്ടം ടൗൺ ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടെ കുറച്ചും കൂടി വർക്ക് ബാക്കിയുണ്ട്. അവിടെ ഒരു കൾവെട്ടിൻ്റെ വർക്ക് നടക്കുന്നതിനാല്. പിന്നെ അവിടെ ഒരു സമരപ്പന്തൽ ഉയർന്നിട്ടുണ്ട്. അവിടെ ഒരു അണ്ടർ പാസ് വേണമെന്ന് അറിയിച്ച്. പിന്നെ അണ്ടർ പാസിൻ്റെ കാര്യത്തിലൊന്നും തീരുമാനമായിട്ടില്ല എന്നാണ് തോന്നുന്നത്. ബാക്കി അവിടെ ഒരു അതായത് റെയിൽവേ ഒരു ഓവർ പാസ് ഉണ്ട് തായ, അതായത് റെയിൽവേ മുകളിലും അടിയിൽ അണ്ടർ പാസും കൂടി കടന്ന് ഈ മറ്റേ ഭാഗത്തേക്ക് പോകുന്ന ഒരു ഭാഗം കൂടിയുണ്ട് ഇവിടുന്ന് തന്നെ. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസ് വരണമെന്നുള്ള ജനങ്ങൾ സമരമൊക്കെ ചെയ്തിരുന്നു. പിന്നെ സ്റ്റേ അതിനാന്നറിയില്ല. അപ്പോൾ ആർക്കും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. അതായത് ഒരു കൾവെട്ടിൻ്റെ പണിയുണ്ട്, ആ കൾവെട്ടിൻ്റെ വർക്ക് നടക്കുന്നതിനാൽ ആ ഭാഗത്ത് ഇപ്പോഴും വർക്ക് പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. പിന്നെ സാർ ഈ അണ്ടർ പാസിൻ്റെ വർക്കിൻ്റെ കാരണത്താൽ പെൻഡിങ് ആയതാണെന്നറിയില്ല. വീടുന്ന് ആണ് നമ്മൾ ചെറിയ കുന്ന് കഴിഞ്ഞിട്ട് ചെറിയ പെട്രോൾ പമ്പിലെ സർവീസ് റോഡിലെ വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സർവീസ് റോഡിലെ ഈ റോഡിൻ്റെ വ്യൂ വേണമെങ്കിൽ ഞാൻ ഉണ്ട്, ഞാൻ വീഡിയോ ലങ് സുഹൃത്തുക്കളെ. ഏതായാലും മുട്ടം മുതൽ ചെറിയ കുന്ന് കഴിഞ്ഞിട്ടുള്ള സർവീസ് റോഡിലൂടെ, അതായത് ചെറിയ പെട്രോൾ പമ്പ് വരെയുള്ള സർവീസ് റോഡിലൂടെ ഉള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം കുറച്ച് സ്പീഡ് കൂട്ടിയിട്ട് ഞാൻ ഈ അപ്ലോഡ് ഇതിൽ കൂടെ തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടാത്തവർ ഒന്ന് സ്പീഡിൽ തന്നെ കണ്ടോ, സ്കിപ്പ് ചെയ്തിട്ട് തന്നെ കണ്ടോ. കാണുന്നവർക്ക് ആയിട്ടാണ്, വേണ്ടവർക്കായിട്ടാണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്, എൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വീഡിയോ എൻജോയ് ചെയ്യുക. ചെറിയ പാലം എത്തുന്നതിന് മുന്നേ ഇവിടെ റോഡ് ഹൈറ്റ് വരുന്നത്. കാരണം അതിനാൽ മെർജിൻ പോയിന്റ് ഈ പാലത്തിൽ റോഡിലേക്ക് മെർജിൻ പോയിന്റ് കൊടുക്കുന്നത്. കാരണം തന്നെ ഈ സർവീസ് റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മറുവശത്തേക്ക് കടക്കണമെങ്കിൽ മെയിൻ റോഡിലൂടെയാണ് പോകേണ്ടത്. അതായത്
ചെറിയ പാലത്തിൽ സർവീസ് റോഡ് പാലം ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ മെർജിംഗ് പോയിന്റ് കൊടുത്തിട്ട് മെയിൻ പാലത്തിലേക്ക് ഈ ഇത് ചെയ്യുന്നത്. അപ്പം ഇവിടുന്ന് ഹൈറ്റ് കൂട്ടിയിട്ട് ഇവിടുന്നാണ് മെർജിംഗ് പോയിന്റ് ഉണ്ടാവുക. ഇവിടെ ഒരു ടൊയോട്ടോൻ്റെ ഷോറൂം ഉണ്ട്, അത് ഇപ്പോൾ എന്താവുന്ന തന്നെ അറിയില്ല. അപ്പം ഓക്കെ, വീണ്ടും മുട്ടൻ ജംഗ്ഷനിൽ നിന്നുള്ള ദൃശ്യമാണ്. ഇപ്പോൾ ജംഗ്ഷൻ കഴിഞ്ഞ പാടുള്ള ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം രണ്ട് ലൈന്, കുറച്ച് ഭാഗം സിക്സ് ലൈൻ പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് സർവീസ് റോഡിൻ്റെ ടാറിംഗ് പ്രവർത്തി ഈ ബന്ദിയോട് എത്തുന്നതിന് കുറച്ച് ഭാഗം വരെ ഈ സർവീസ് റോഡ് കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബന്ദിയോട് ഓവർ പാസിൻ്റെ വർക്ക് അതിവേഗത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. നല്ല വേഗത്തിൽ എന്ന് പറയുന്നത് നല്ല വേഗത്തിൽ, ഏകദേശം ഇപ്പം ആകത്രത്തിൽ ദിവസം ആയിട്ടുള്ളൂ, ഏകദേശം ടോപ്പിൽ എത്താനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമുക്ക് പോകാം. ഇവിടെ കണ്ട സർവീസ് റോഡ് കണ്ട. അപ്പോൾ ഇപ്പോൾ മെറ്റൽ ഇട്ടിട്ട് കമ്പാക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ തന്നെ ടാറിംഗ് ഉണ്ട്. അവിടെ ഇവിടെ കുറച്ച് ഭാഗം കൂടി ഈ സർവീസ് റോഡിൻ്റെ വർക്കുണ്ട്. അത് കഴിഞ്ഞ് ടാറിംഗ് പ്രവർത്തി കഴിഞ്ഞാൽ പിന്നെ സർവീസ് റോഡിലായിരിക്കും വാഹനങ്ങൾ ഡൈവേർഷൻ ചെയ്യുന്നത്. പിന്നീട് ഇവിടുന്ന് ഓവർ പാസിൻ്റെ വർക്ക് ഫുള്ള് മുഴുവനായിട്ടുള്ള വർക്ക് ആരംഭിക്കും. ഓവർ പാസിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ ബാക്കിയുള്ള ഈ അതിലേക്കുള്ള റോഡുണ്ടല്ലോ, ആ റോഡിൻ്റെ വർക്ക് പിന്നെ ഇവിടുന്നാണ് തുടങ്ങുന്നത്. ബന്ദിയോട് ഓവർ പാസിൻ്റെ അതിമനോഹരമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർക്ക് നല്ല സ്പീഡിലാണ് വർക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അടുത്ത് തന്നെ ഇപ്പോൾ സ്ലാബ് വാർക്കേണ്ട ആ ഏകദേശം ഹൈറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം സെൻറ്ററിൽ ഫുള്ള് ഈ മുകളിൽ സ്ലാബ് വാർക്കാനുള്ള തൂണുകൾ സെറ്റാക്കിയിട്ട് വരുന്നുള്ള പ്രവർത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓവർപാസിൻ്റെ മറ്റേ സൈഡിലുള്ള വർക്കിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. കാരണം ഇവിടെ നമ്മളെ ഇത് സോയിൽ നെയിൽ പ്രവർത്തികളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം സോയിൽ കഴിഞ്ഞിട്ട് ഈ ബോർ ചെയ്തിട്ട് അതിലേക്ക് കമ്പി കയറ്റി ഏകദേശം 5.5 മീറ്ററോളമാണ് ഇവർ ഈ കമ്പി കയറ്റുന്നത്. 5.5 മീറ്ററോളമാണ് ഈ കമ്പി ഈ ഹോൾ ചെയ്തിട്ട് ഈ മതിലേക്ക് ഹോൾ ചെയ്തിട്ട് കമ്പി കയറ്റിയിട്ട് അതിനുള്ളിലേക്ക് വീണ്ടും ആ കമ്പിക്കകത്ത് കോൺക്രീറ്റ് ഫില്ല് ചെയ്തിട്ടാണ് ഈ കമ്പി കുറച്ച് പുറത്ത് വെക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ ഇവിടെ കുറച്ചും കൂടി എന്താ ചെയ്യുന്നതെങ്കിൽ ഒരു സാമ്പിള് സ്പ്രേ ചെയ്യും, ഫസ്റ്റ് കോൺക്രീറ്റ് സ്പ്രേ ചെയ്യും. പിന്നീട് എന്താന്ന് പറഞ്ഞാൽ ഇത് ഈ ഇപ്പുറം ജാലിയുണ്ട് ഫുള്ള് വെച്ചിട്ട്, ഈ കമ്പി ജാലിയുണ്ടല്ലോ, ഒരു ഏകദേശം 3-4 mm കമ്പിയുണ്ട്. ഏകദേശം 30 നമ്മളെ നെറ്റുണ്ടല്ലോ, അതായത് ഈ കോഴിക്കോടിനെല്ലാം ആക്കുന്ന നെറ്റുണ്ടല്ലോ, ആ തടീൻ്റെ കോഴിക്കോടിൻ്റെ കുറച്ച്, അതായത് കോഴിക്കോടല്ല ആട്ടുകൂടും തന്നെ വിചാരിച്ചോ, കുറച്ചും കൂടി തടി ഉണ്ടാവും. ഏകദേശം ഒരു നമ്മളെ ഈ പെന്നിൻ്റെ കോയലുണ്ടല്ലോ കോയൽ, ആ തടിയിലാണ് ഈ കമ്പി ഉള്ളത്. അപ്പോൾ ഏകദേശം 1 mm നമുക്ക് കറക്റ്റ് പറയാൻ അറിയുന്നില്ല എത്ര 1 mm ഉണ്ടാവുമെന്ന്. ആ തരത്തിലുള്ള കമ്പിയാണ് ഈ സോയിലിനെയിൽ കോൺക്രീറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഇവർ. അപ്പോൾ ഇതിനുള്ള ഇറക്കി വെച്ചിട്ടുണ്ട്, ഇപ്പോൾ അവിടെ തന്നെ സോയിലിനെ ചെയ്തിട്ട് അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ ഉണ്ടാവും. രണ്ട് സൈഡും ഏകദേശം ആയിട്ടുണ്ട്. ഇപ്പം ഈ ഇവിടെ ഒരു ഇത് നമ്മളെ ഡ്രൈനേജിൻ്റെ കോൺക്രീറ്റ് വർക്കാണ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ വർക്ക് കഴിഞ്ഞ ശേഷം ഈ സോയിലിനെ കോൺക്രീറ്റ് പ്രവർത്തികളുണ്ടാവും. ഇപ്പോൾ ഏകദേശം നമ്മൾ മല്ലങ്കായി കഴിഞ്ഞിട്ട് ഈ ഭാഗത്ത് ഇപ്പോൾ നമ്മളെ ഇത് ഈ എന്ത് പറയുന്ന സ്ഥലത്തിൻ്റെ പേര് കുക്കാറ് പാലത്തിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സിക്സ് ലൈൻ കോൺക്രീറ്റ് ഈ സ്റ്റാറിംഗ് പ്രവർത്തി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് നടക്കേണ്ടത് ഇനിയിവിടെ.
ഇപ്പോൾ ഡിവൈഡറിൻ്റെ വർക്കും നടക്കാനുണ്ട്. അവിടെ പാലത്തിൻ്റെ ഈ കുക്കർ പാലത്തിൻ്റെ പൈലിംഗ് പ്രവൃത്തി ഇപ്പോഴും നടന്നു വരികയാണ്. അപ്പം പൈലിംഗ് കോൺക്രീറ്റ് വർക്ക്, അപ്പോൾ അവിടെ കുറേ, അതായത് 6 ലൈന് പാലത്തിന് വേണ്ടിയുള്ള പൈലിംഗ് പ്രവൃത്തിയാണ് നടക്കേണ്ടത്. അപ്പം കുറേ പൈലിംഗ് ചെയ്യേണ്ടത് മുന്നേ ചെയ്തതാണ്. മുമ്പ് കുറച്ച് ഈ പയ പാലം ഉണ്ടാകുമ്പോൾ മുമ്പ് പൊളിക്കുന്നതിന് മുമ്പ് നേരത്തെ കുറച്ച് പൈലിംഗ് ഇവിടെ ചെയ്തിന്. ബാക്കിയുള്ള പൈലിംഗ് പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ പൈലിംഗ് ചെയ്ത ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യുന്ന വർക്ക് ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണുള്ളത്. ഇടുന്നിപ്പോൾ അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ വെള്ളമെല്ലാം ഫുള്ള് അവർ അടിച്ച് കാലിയാക്കുന്നുണ്ട്. അപ്പം തന്നെ ഇപ്പോൾ ഏകദേശം വൈകുന്നേരം കൊന്നവിടെ കോൺക്രീറ്റ് വർക്ക് ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ ഇപ്പുറം ഈ ഭാഗത്ത് കൂടി ഇനി പൈലിംഗ് പ്രവർത്തികൾ നടക്കാനുണ്ട്. അതേപോലെ തന്നെ ഉപ്പള മറുവശത്ത്, ഈ പാലത്തിൻ്റെ മറുവശത്തും കൂടി ഇതിൻ്റെ പൈലിംഗ് പ്രവർത്തികൾ ഇനി നടക്കാൻ ബാക്കിയുണ്ട്. ഈ കുക്ക പാലം കഴിഞ്ഞിട്ട് ഈ ഭാഗത്തെല്ലാം 6 ലൈൻ വർക്കുകൾ കഴിഞ്ഞതാണ്. അപ്പോൾ പൈലിങ്ങിനുള്ള കമ്പി ഫുള്ള് വൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ ഉണ്ട്, ഏകദേശം 5-6 പൈലിംഗ് കമ്പികൾ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ കൈക്കമ്പയിൽ അണ്ടർ പാസിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ. അതായത് അണ്ടർ പാസ് വലിയ അണ്ടർ പാസ്സാണ്. ഇപ്പം നമ്മൾ നയാബാസാർ ഭാഗത്താണുള്ളത്. അപ്പോൾ ഇവിടെയും 6 ലൈൻ പ്രവർത്തികൾ, ടാറിംഗ് വർക്കുകൾ ഇടം വരെ, അത് അണ്ടർ പാസ് വരെ, അതായത് നയാബാസാർ അണ്ടർ പാസ് വരെ ടാറിംഗ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ വർക്ക് എന്തെന്നുണ്ട് പെൻഡിങ്ങിലായിരുന്നു. അല്ലെങ്കിൽ എന്താണെങ്കിൽ ഇപ്പോൾ ഈ അണ്ടർ പാസ് വരുന്നതുകൊണ്ട് ഇവർക്ക് കുറച്ച് അലൈൻമെൻറ്റിൽ കുറച്ച് ചേഞ്ച് വരും. കാരണം അണ്ടർ പാസ് നല്ല ഉയർത്തിൽ വരുന്നതുകൊണ്ട് തന്നെ അപ്പോൾ അവിടെ കുറച്ച് അലൈൻമെൻറ്റ് വ്യത്യാസം വരും, കുറച്ച് ഹൈറ്റിൽ വരും. അപ്പോൾ ആ ഹൈറ്റിന് ഇനിയിപ്പോൾ കോൺക്രീറ്റ് വാൾ വീണ്ടും കുറച്ച് ഉയർത്തേണ്ടി വരും. അതാണ് ഇവിടെ അല്ല ഫുള്ള് ഇപ്പം മണ്ണിട്ട് ഉയർന്ന വർക്കുകൾ അതിൽ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അണ്ടർ പാസിൻ്റെ വർക്കും അവിടെ ഫൗണ്ടേഷൻ വർക്കുകളാണ്. അതിന് കുഴിയെടുക്കുന്ന വർക്ക് ഇപ്പോൾ കൈക്കമ്പ അണ്ടർ പാസിന് കുഴിയെടുക്കുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. എനിക്ക് സുഹൃത്ത് ഈ കൈക്കമ്പ അണ്ടർ പാസിൻ്റെ സൈസിൻ്റെ ഒരു അളവ് ഒരു മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ. കൈക്കമ്പ ഈ അണ്ടർ പാസ് ഏകദേശം നമുക്ക് വരുന്നത് സൈസ് 12x4 അതായത് 12 മീറ്റർ വീതിയും 4 മീറ്റർ ഹൈറ്റിലാണ് ഈ അണ്ടർ പാസ് നിർമ്മിക്കുന്നതെന്നാണ് കരുതുന്നത്. CUP കാറ്റഗറിയിൽപ്പെട്ട അണ്ടർ പാസ്സാണ് കൈക്കുമ്പ നിർമ്മിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കൾ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ വിലയേറ അഭിപ്രായങ്ങൾ കമൻ്റ് ആരവർത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടേക്ക് കെയർ, ബൈ ബൈ.